അയ്യോ എന്റെ വെച്ചിട്ടുണ്ട്. ആ ഇറങ്ങ വേഗം ഇറങ്ങ. അപ്പൊ ദത്തണ്ണ ഇറങ്ങുന്നില്ലേ? ആ ബെസ്റ്റ്. ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. ഇന്നാണെങ്കിൽ ഒരു 100 പരിപാടിയുള്ള ദിവസം. ഇപ്പോഴെങ്കിലും പോയില്ലെങ്കിൽ എന്റെ പണി പോയി കിട്ടും. നീ കണ്ടില്ല എത്ര കോള വന്നേന്ന്? ആ ഇറങ്ങ്, ഇറങ്ങിക്കോ. കോട്ടളിയാ? അല്ലളിയാ, അപ്പൊ യൂണിഫോം വേണ്ടേ? അതൊക്കെ ഓഫീസിലുണ്ടളിയാ. ഓ ശരി. ആമി എന്റെ പാദസരം പോയ കാര്യം എങ്ങനെ ഇവിടെ ആരോടെങ്കിലും വിളമ്പിയ എല്ലാത്തിനും ഞാൻ കൊന്നോളെ. ഇല്ല, ഞങ്ങളൊന്നും പറയുന്നില്ല. എത്തിയോ? ദത്തനെവിടെ? ദത്തേട്ടൻ ഞങ്ങളെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഓഫീസിലേക്ക് പോയി. അയാൾ വല്ലതും കഴിച്ചായിരുന്നോ? വരുന്ന വഴി ഞങ്ങൾ കോഫി ഹൗസ് കയറി നെയ്റോസ്റ്റ് കഴിച്ചു. അത് നന്നായി. അല്ലെങ്കിൽ ഇത്രയും നേരം വിശന്നിരിക്കേണ്ടി വരും. അല്ല, പോയ കാര്യം എന്തായി? വഴിപാടൊക്കെ ഭംഗിയായിട്ട് കഴിച്ചോ? എല്ലാം ഭംഗിയായിട്ട് കഴിച്ചു മുത്തശ്ശി. ഇവിടെ ചെറിയൊരു തടസ്സം ഉണ്ടാകാൻ പോയെങ്കിലും ധ്യാനമൊക്കെ ഭംഗിയായിട്ട് കലാശിച്ചു. തടസ്സോ? എന്ത് തടസ്സാ മുത്തശ്ശി? അത് ആ കടപ്പുറത്തുകാരി സ്ത്രീ ഇവിടെ വന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എനിക്ക് പൂജാമുറിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ. ക്ലാരമ്മയും ഗോമതിയും കൂടെ അവരെ കൈകാര്യം ചെയ്തു വിട്ടു. ഒച്ച എനക്കൊക്കെ ഞാൻ അകത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അല്ല, അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, ഗോമതിയും ക്ലാരമ്മയും കണ്ടില്ലല്ലോ. ഇനി ആ കടപ്പുറത്തുകാരുടെ ആൾക്കാർ തട്ടിക്കൊണ്ട് പോയോ? നോക്കട്ടെ, നിങ്ങൾ വാ. എന്റെ ഭഗവതി, എന്താ ഞാൻ ഈ കാണുന്നത്? എന്റെ അടുക്കള. ആ കടപ്പുറത്തുകാരുടെ ആൾക്കാർ വന്ന് എല്ലാം തല്ലി തകർത്തെന്നാ എനിക്ക് തോന്നുന്നത്. അയ്യോ, ഗോമതി ക്ലാരമ്മ എവിടെ? അയ്യോ, നിങ്ങളെന്താ ഈ പരുവത്തില്? നിങ്ങളെ ആരെങ്കിലും ആക്രമിച്ചോ? അതേമ്മേ, ഈ ക്ലാരമ്മ എന്നെ ആക്രമിച്ചു. അരിയുണ്ട ഉണ്ടാക്കാൻ അരിമാവ് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു അത് വേറെ ആവശ്യത്തിന് വെച്ചേക്കുവാന്ന്. ആ വിരോധത്തിന് ഞാൻ ഉണ്ടാക്കിയ പായസം എടുത്ത് താഴെ അടിച്ച്. അമ്മേ, കർത്താവായിട്ട് ഞാൻ മനസ്സാവാതെ അറിയാത്ത കാര്യ. ഈ ഗോമതി എന്നെ പിടിച്ച് തള്ളിയപ്പോ പായസം താഴെ വീണതാ. അമ്മേ, കള്ളം, പച്ചക്കള്ളം. മനഃപൂർവ്വം ഒരു പായസം തള്ളിയിട്ടതാ. ആരായാലും കൊള്ളാം. 5 മിനിറ്റിനകത്ത് ഈ അടുക്കള പഴയതുപോലെ ആക്കിയിരിക്കണം. കുളിച്ച് വേഷം മാറി പൂമുഖത്തെത്തണം രണ്ടും. അമ്മേ, ഞാൻ നിരപരാധിയാമേ. നിരപരാധി ആയാലും കൊള്ളാം, അപരാധി ആയാലും കൊള്ളാം. ഞാൻ പറയുന്നത് അനുസരിച്ചോണം.